ഹലോ നമസ്കാരം, ഞാൻ ഡോക്ടർ കാത്ലിൻ. ഓൾ അബൌട്ട് വെറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് വെച്ചാൽ പെറ്റ് പേരൻസിന് വേണ്ടിയുള്ളതാണ്. പെറ്റ് പേരൻസ് മോസ്റ്റ് ആയിട്ട് റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ്, അതായത് ഓൾഡ് ഏജ് ഡോഗിന്റെ കെയറും മാനേജ്മെന്റും എങ്ങനെയാണെന്നുള്ളത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ വീട്ടിലൊരു പപ്പിയെ വാങ്ങിച്ചു കഴിയുമ്പോൾ നമുക്ക് എല്ലാവർക്കും കൊഞ്ചിക്കാനുള്ള താല്പര്യം വളരെ കൂടുതലാണ്. എന്നാൽ നമ്മളൊരു ഡോഗ് വലുതായി വളർന്ന് അതൊരു സീനിയർ ഡോഗ് കാറ്റഗറിയിലോട്ട് എത്തുമ്പോൾ അതിനോടുള്ള ശ്രദ്ധയും അതിനോടുള്ള സ്നേഹങ്ങളെല്ലാം നമുക്ക് കുറഞ്ഞു വരുന്ന അവസ്ഥയാണ് കാണുന്നത്. ഈവൻ ചില ആൾക്കാർ സീനിയർ ഡോഗ് ആകുമ്പോൾ തന്നെ അവരെ തെരുവിൽ ഉപേക്ഷിക്കുന്നതൊക്കെ കാഴ്ചകൾ നമ്മൾ കണ്ടുവരാറുണ്ട്. സോ നമ്മുടെ സീനിയർ ഡോഗ്സിനെ എങ്ങനെ നമുക്ക് കെയർ ചെയ്യാമെന്നുള്ളത് നോക്കാം. ആദ്യമായിട്ട് തന്നെ പറയട്ടെ, നമ്മുടെ ഡോഗ്സ് പപ്പി ആയിരിക്കുന്ന സ്നേഹം തന്നെ നമ്മൾ സീനിയർ ആയിരിക്കും നമ്മുടെ ഡോഗ്സിന് കൊടുക്കേണ്ടതാണ്. കാരണം സീനിയർ ആയിരിക്കുമ്പോൾ അവർക്ക് അവരുടെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ ചില സമയത്ത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതെ അവർക്ക് അഗ്രഷൻ, അതുപോലെ തന്നെ ഡിപ്രഷൻ ഒക്കെ വരാനുള്ള സാധ്യതകൾ ഏറെയാണ്. അപ്പോൾ നമ്മുടെ പെറ്റ് പേരൻസ് എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നമ്മൾ പപ്പി ആയിരിക്കുമ്പോൾ നമ്മുടെ പെറ്റ്സിനെ എങ്ങനെ നോക്കുന്നു അതുപോലെ തന്നെ ആയിരിക്കണം നമ്മുടെ സീനിയർ ഡോഗിനെയും നോക്കേണ്ടത്. അപ്പോൾ പെറ്റ് പേരൻസിന് ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ്, നമ്മുടെ സീനിയർ ഡോഗിനെ നോക്കേണ്ടത് എങ്ങനെയാണെന്ന് അറിയത്തില്ല, അവർ കഷ്ടപ്പെടുന്നത് കാണാൻ പറ്റത്തില്ല, പിന്നെ അവരുടെ കെയർ ആൻഡ് മാനേജ്മെന്റിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള ധാരണ ഇല്ലാത്തത് കൊണ്ടാണ് മിക്കവരും സീനിയർ ഡോഗ്സിനെ നോക്കാത്തതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് സീനിയർ ഡോഗ്സിനെ എങ്ങനെയൊക്കെ കെയർ ചെയ്യാമെന്നുള്ളത് നോക്കാം. ആദ്യമായിട്ട് ഞാൻ പറയട്ടെ, നമ്മുടെ ഒരു ഡോഗ് സീനിയർ കാറ്റഗറിയിലോട്ട് വരുന്നത് എപ്പോഴാണെന്ന് നമുക്ക് നോക്കാം. അത് ഓരോ ഡോഗ്സിന്റെ ബ്രീഡും അതുപോലെ തന്നെ അവരുടെ ബോഡി വെയിറ്റും വെച്ചിട്ടാണ് നമ്മൾ ഒരു സീനിയർ ഡോഗ് കാറ്റഗറിയിലോട്ട് ആഡ് ചെയ്യുന്നത്. അതായത് സ്മോൾ ബ്രീഡ്സ് ലൈക്ക് പോമറേനിയൻ, സ്പിറ്റ്സ് പോലത്തെ ഡോഗുകളാണെങ്കിൽ അവർ സീനിയർ കാറ്റഗറിയിലോട്ട് വരുന്നത് ഒരു 10 വയസ്സും 11 വയസ്സും ഇടയിലാണ് അവർ സീനിയർ കാറ്റഗറിയിലോട്ട് വീഴുന്നത്. അതുപോലെ തന്നെ നമ്മുടെ നാടൻ നായകൾ, ലാബർ ഡോഗ്, അതായത് മീഡിയം സൈസിലുള്ള ഡോഗ്സ് ആണെങ്കിൽ 9 to 10 ഇയേഴ്സ് ആണ് അവർ സീനിയർ കാറ്റഗറിയിലോട്ട് വരുന്ന ഏജും. അതുകൂടാതെ തന്നെ ലാർജ് ബ്രീഡ്സ് ആയിട്ടുള്ള സെയിന്റ് ബെർണാർഡ് അതുപോലത്തെ ഡോഗ്സുകളൊക്കെ ആണെങ്കിൽ സീനിയർ ഡോഗ് ആവുന്നത് ഒരു 7 to 8 ഇയേഴ്സ് ആകുമ്പോഴാണ് അവർ സീനിയർ ഡോഗ് കാറ്റഗറിയിലോട്ട് വരുന്നത്. അപ്പൊ ഇങ്ങനെയാണ് അവരുടെ ഏജ് ഡിഫറൻസ് ആയിട്ട് നമ്മൾ കാറ്റഗറൈസ് ചെയ്യുന്നത്. നമുക്ക് പ്രായമാകുമ്പോൾ തന്നെ നമുക്ക് വരുന്ന ശരീരത്തിലുള്ള ചേഞ്ചസും മാറ്റങ്ങളും നമ്മളെ ഡിപ്രഷനിലേക്ക് ആക്കാറുണ്ട്. അതുപോലെയാണ് നമ്മുടെ ഡോഗ്സ് സീനിയർ കാറ്റഗറിയിലോട്ട് വിടുമ്പോൾ അവർക്ക് ചില സമയത്ത് ഡിപ്രഷൻ വരാൻ സാധ്യതയുണ്ട്. അതുകൂടാതെ പ്രായസംബന്ധമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ അവർക്കും അഫക്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അവർ ചില സമയത്ത് അഗ്രസീവ് ആവാനുള്ള സാധ്യതകളൊക്കെ കൂടുതലാണ്. നമ്മളപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ അവരുടെ ഡയറ്റ് തന്നെയാണ്. അതായത് സീനിയർ ഡോഗ് കാറ്റഗറിയിൽ കൊടുക്കാനുള്ള ഡയറ്റുകളൊക്കെ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ആ ഡയറ്റിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അതിനകത്ത് പ്രോട്ടീനും ഫാറ്റും വളരെ കുറവായിരിക്കും. അതുകൂടാതെ തന്നെ ആ ഫുഡിനകത്ത് ഫൈബർ കണ്ടന്റും കൂടുതലായിരിക്കും. നല്ല ഫുഡ് കൊടുക്കുന്നത് വഴി അവരുടെ ഡൈജഷൻ ഒക്കെ കറക്റ്റ് ആവുകയും അവർക്ക് ആ വയറ്റിലുള്ള പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യാൻ സാധിക്കുന്നതുമാണ്. ഇനി നമുക്ക് പെറ്റ് ഫുഡ് ഒന്നും വാങ്ങാൻ സാമ്പത്തികമില്ല, വീട്ടിലുള്ള ഫുഡാണ് നമ്മൾ കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ റൈസിന്റെ അളവ് കുറച്ചിട്ട് അവർക്ക് കുക്കുംബറും പംകിനും അതുപോലെ തന്നെ ക്യാരറ്റ്സ് ഒക്കെ ആഡ് ചെയ്യുവാണെങ്കിൽ ഫൈബർ കണ്ടന്റ് കൂടുതലുള്ള ഫുഡ് നൽകാൻ സാധിക്കും. നമ്മൾ ഡോഗ്സ് ഒക്കെ പ്രായമാകുമ്പോൾ അവരുടെ പല്ലുകളൊക്കെ പൊഴിഞ്ഞു പോകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പം നമ്മൾ അവർക്ക് ഫുഡ് കൊടുക്കുന്ന സമയത്ത് ചിക്കൻ ഒക്കെ കൊടുക്കാൻ നേരത്തെ ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതുകൂടാതെ ഒരുപാട് എല്ലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ വായിലൊക്കെ കൊണ്ട് തറഞ്ഞിരിക്കുവാനും അവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകളൊക്കെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ കഴിവതും ബോൺ പീസസ് ഒക്കെ ഒഴിവാക്കി സീനിയർ കാറ്റഗറിയിലുള്ള ഡോഗ്സിന് ഫുഡ് കൊടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ അവരുടെ പ്രായമാകുമ്പോൾ അവരുടെ പല്ലിനും പല പല തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകും. അതിൽ മെയിൻ ആയിട്ട് കണ്ടുവരുന്നതാണ് നമ്മുടെ ഡോഗ്സിനുണ്ടാവുന്ന ഡെന്റൽ ടാർട്ടാർ. അതായത് നമ്മുടെ ഡോഗ്സിന്റെ പല്ലൊക്കെ നോക്കാൻ നേരത്തെ പല്ലിന്റെ സൈഡിലൊക്കെ ബ്രൗൺ കളറിലായിട്ട് എന്തെങ്കിലും പറ്റി പിടിച്ചിരിക്കുന്നത് പോലെ നമുക്ക് തോന്നും. അതുപോലെ തന്നെ നല്ല രീതിക്ക് സ്മെല്ലൊക്കെ നമുക്ക് ഫീൽ ചെയ്യാൻ സാധിക്കും. ഇത് അവരുടെ ഡെന്റൽ ഇഷ്യൂസിന്റെ എന്തെങ്കിലും ഒരു സിംറ്റം ആയിട്ടായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുന്നത്. കൃത്യമായ ഒരു ഡോക്ടറിന്റെ കൺസൾട്ടേഷനോട് കൂടി ഡെന്റിസ്ട്രി ഒക്കെ ചെയ്യുവാണെങ്കിൽ അവരുടെ പല്ലിന്റെ ആ ഡെന്റൽ ടാർട്ടാറൊക്കെ നമുക്ക് എടുത്തു മാറ്റാൻ സാധിക്കും. അതല്ലാതെ തന്നെ മാർക്കറ്റിൽ ഇന്ന് ഒരുപാട് ഡെന്റൽ പ്രോഡക്ട്സ് അവൈലബിൾ ആണ്. ഡെന്റൽ ച്യൂസ് ഒക്കെ അവർക്ക് കടിക്കാൻ കൊടുത്തു കഴിഞ്ഞാലും ആ ഡെന്റൽ ടാർട്ടാറിന്റെ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ നമുക്ക് തടഞ്ഞു നിർത്താൻ സാധിക്കുന്നതാണ്. സീനിയർ ഡോഗ്സിന് ഫുഡ് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞല്ലോ അവരുടെ പല്ലുകളൊക്കെ പൊഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ടെന്ന്. അപ്പൊ നമ്മൾ അവരുടെ മോണയൊക്കെ തുറന്നു നോക്കുവാണെങ്കിൽ ചില പല്ലുകളൊക്കെ മിസ്സിംഗ് ആയിരിക്കും. ആ സമയത്ത് അവർക്ക് നമുക്ക് കഴിക്കാൻ കൊടുക്കാൻ പറ്റുന്ന ഡയറ്റ് എന്ന് പറഞ്ഞാൽ സെമി സോളിഡ് ആയിട്ടുള്ള ഫുഡുകൾ കൊടുക്കുന്നതായിരിക്കും അവർക്ക് ഡൈജഷൻ നല്ല സ്മൂത്ത് ആക്കാൻ ആക്കാനും ഹെൽപ്പ് ചെയ്യുന്നത്. കാരണം എന്ന് വെച്ചാൽ കട്ടിയുള്ള ഭക്ഷണങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് നല്ല രീതിയിൽ ചവച്ചരച്ച് കഴിക്കാൻ പറ്റത്തില്ല. പിന്നെ ഈ ഡെന്റൽ ഇഷ്യൂസ് നമുക്ക് കുറയ്ക്കാൻ വേണ്ടി സാധിക്കുന്നതെന്ന് വെച്ചാൽ വീക്ക്ലി വൺസ് എങ്കിലും അവർക്ക് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നത് വഴി ഈ ഡെന്റൽ പ്രോബ്ലംസ് നമ്മുടെ ഡോഗ്സിന്റെ ഒരു പരിധിവരെ കുറയ്ക്കാൻ സാധിക്കുന്നതാണ്. ഇന്ന് മാർക്കറ്റിൽ ഡോഗ്സിന് വേണ്ടിയുള്ള ബ്രഷും പേസ്റ്റും ഒക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അതൊക്കെ യൂസ് ചെയ്ത് ബ്രഷ് ചെയ്യാൻ അവരെ ഹെൽപ്പ് ചെയ്യാവുന്നതാണ്. അപ്പം നമ്മുടെ ഡോഗ്സ് ബ്രഷ് ചെയ്യാൻ ഒട്ടും കോപ്പറേറ്റീവ് അല്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ഡെന്റൽ സ്കെയിലിംഗ് ചെയ്യുന്നത് വഴി അവരുടെ ഡെന്റൽ ടാർട്ടാറിനെയൊക്കെ നമുക്ക് റിമൂവ് ചെയ്യാൻ സാധിക്കുന്നതാണ്.
പിന്നെ അവർക്ക് വരുന്ന ഏറ്റവും വലിയ പ്രോബ്ലമാണ് ഏജ്ഡ് ആവുന്ന സമയത്ത് ജോയിന്റ് പ്രോബ്ലംസ്, ആർത്രൈറ്റിസ്, ഹിപ്പ് ഡിസ്പ്ലേഷ്യ പോലത്തെയുള്ള കണ്ടീഷനിൽ. ഹിപ്പ് ഡിസ്പ്ലേഷ്യ ഒക്കെ നമുക്കറിയാം ലാബ്രഡോഗ്സിനാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അവർ നടക്കുന്ന സമയത്ത് പുറകിലത്തെ കാല് വെച്ച് വെച്ച് പോകുന്നതും ഒരു സൈഡിലേക്ക് ചരിഞ്ഞു വീഴുന്നതും നടക്കാൻ ഭയങ്കരമുള്ള ബുദ്ധിമുട്ടൊക്കെ നമ്മളെ ഇടയ്ക്കിടയ്ക്ക് ഡോഗ്സ് കാണിക്കാറുണ്ട്. അപ്പം അവർക്ക് ഈ പ്രശ്നങ്ങളൊക്കെ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ വേണ്ടി അവർക്കൊരു 5 years ഒക്കെ ആകുമ്പോൾ തന്നെ അവരൊരു ഡോക്ടറിന്റെ ചെക്കപ്പ് കറക്റ്റായിട്ട് നടത്തി കഴിഞ്ഞാൽ ഈ ആർത്രൈറ്റിസ് പോലത്തെ ഉള്ള ഇഷ്യൂസിനൊക്കെ നമുക്ക് നേരത്തെ തന്നെ അവർക്ക് ജോയിന്റ് സപ്ലിമെന്റ്സ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവരെ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പ്രായമാകുമ്പോൾ നമ്മുടെ ഡോഗ്സിന് വരുന്നതാണ് ഒബീസിറ്റി, അതായത് നല്ല രീതിയിലുള്ള പൊണ്ണത്തടി. അത് പഗ് ഡോഗ്സിൽ കാണാം, ലാബർ ഡോഗ്സിന് കാണാം, അതുപോലത്തെ ഡോഗ് ബ്രീഡ്സിലൊക്കെ നമ്മൾ ഒബീസിറ്റി കണ്ടുവരാറുണ്ട്. ഈ ഒബീസിറ്റിനെ നമുക്ക് കുറയ്ക്കാൻ സാധിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഡോഗ്സിനെ ഡെയിലി നമ്മൾ ഒരു ഹാഫ് ആൻ അവർ എങ്കിലും നമ്മളൊരു ലീഷ് ഉപയോഗിച്ച് നടത്തുകയാണെങ്കിൽ അവരുടെ ആ ഒബീസിറ്റിനെ നമുക്ക് ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ സാധിക്കാവുന്നതാണ്. ഈ ഒബീസ് ആയിട്ടുള്ള ഡോഗ്സിന് തന്നെയാണ് കൂടുതലായിട്ടും ഡയബറ്റിക് ഒക്കെ ആവാനുള്ള സാധ്യതകൾ കൂടുതൽ. അപ്പൊ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഡോഗ്സിന് ഡയബറ്റിക്സ് ഒക്കെ ചെക്ക് ചെയ്യുന്നത് വഴി അവർക്ക് ഷുഗർ ഉണ്ടോ എന്ന് അറിയാനും, അതുകൂടാതെ അവർക്ക് ഇൻ കേസ് ഡയബറ്റിക്സ് വല്ലതും ഉണ്ടെങ്കിൽ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യാനും ഒക്കെ നല്ലതായിരിക്കും. കാരണം ഡയബറ്റിക്സ് വഴി അവർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ, കാറ്ററാക്ട് പോലത്തെ അസുഖങ്ങളൊക്കെ അവരുടെ ലൈഫിൽ വരാനും അതുവഴി അവർക്ക് ഒരുപാട് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാനും സാധ്യതകളൊക്കെ കൂടുതലാണ്. നമ്മുടെ ഡോഗ്സിന് കൃത്യമായ രീതിയിലുള്ള വ്യായാമം നമ്മൾ നിർബന്ധമായും കൊടുത്തിരിക്കണം. ഇടയ്ക്ക് അവരെ നടത്താൻ കൊണ്ടുപോകണം. അല്ലെങ്കിൽ നമ്മൾ തുടക്കത്തിൽ തന്നെ ഇതൊന്നും ചെയ്തില്ലെങ്കിൽ അവർ ഭയങ്കര ലേസി ആയിട്ട് പിന്നെ നടക്കാനൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ കാണിച്ചു തുടങ്ങും. കൃത്യമായ അളവിലുള്ള കാൽഷ്യം സപ്ലിമെന്റ്സ് ഇവർക്ക് ഡെയിലി ഫുഡിൽ കൊടുക്കുന്നതും നല്ലതായിരിക്കും. നല്ല ഹെയറി ബ്രീഡ്സ് ഒക്കെയാണ് നമ്മുടെ വീട്ടിലുള്ളതെന്നുണ്ടെങ്കിൽ അവരെ കൃത്യസമയത്തിന് നമ്മൾ കുഞ്ഞിലെ ഗ്രൂം ചെയ്തതുപോലെ തന്നെ അവർക്ക് ഓൾഡ് ഏജ് ആകുമ്പോഴും കൃത്യമായ ആ സമയത്ത് തന്നെ ഗ്രൂമിങ് കൊടുക്കേണ്ടതാണ്. കാരണം നമ്മൾ ഡോഗ്സിന്റെ ശരീരത്തിൽ നല്ല രീതിയിൽ ഗ്രൂം ചെയ്തില്ലെങ്കിൽ ഹെയർ ഒക്കെ അവരുടെ ശരീരത്തിൽ പാറ്റ് ചെയ്ത് പിടിക്കാനും അതുവഴി അവർക്ക് ഓൾഡ് ഏജ് ആകുമ്പോൾ സ്കിൻ ഇൻഫെക്ഷൻ കൂടാനുള്ള സാധ്യതകളൊക്കെ ഏറെയാണ്. അത് മെയിനായിട്ടും കാണുന്നത് നമ്മുടെ ഡോഗ്സിന്റെ അടിഭാഗത്താണെങ്കിൽ ഭയങ്കര റെഡ്നെസ്സും അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള ഹെയർ ഫോൾ ഒക്കെ ഉണ്ടാവാനും അവരുടെ ശരീരത്തിൽ ഇടയ്ക്കിടെ പൊടി പോലത്തെ സംഭവങ്ങളൊക്കെ പറ്റിയിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ കൃത്യമായ ഒരു ഗ്രൂമിങ് അവർക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഡോഗ്സിന് ഓൾഡ് ഏജ് ആകുമ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ ശരീരത്തിൽ ട്യൂമർ വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പം ഈ ഹെയറി ബ്രീഡ്സ് ആണെങ്കിൽ നമുക്ക് കൃത്യമായിട്ടുള്ള ടൈമിൽ ഈ ഗ്രൂമിങ് ഒന്നും ചെയ്യത്തില്ലെങ്കിൽ നമുക്ക് അവരുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ട്യൂമർ ഒന്നും സ്റ്റാർട്ടിംഗ് സ്റ്റേജിൽ കാണാൻ സാധിക്കത്തില്ല. അപ്പം ട്യൂമറൊക്കെ നമ്മൾ സ്റ്റാർട്ടിംഗ് സ്റ്റേജിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഡോക്ടറുടെ കൺസൾട്ടേഷനോട് കൂടി തന്നെ നമുക്കത് ചെറുതാണെങ്കിൽ എത്രയും പെട്ടെന്ന് റിമൂവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പം നമ്മുടെ ഫീമെയിൽ ഡോഗ്സ് ഇൻ കേസ് അവർ പ്രസവിച്ചിട്ടൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ അവർക്ക് മാമറി ട്യൂമർ വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മുടെ മെയിൽ ഡോഗ്സിനാണെങ്കിൽ സർട്ടോളി സെൽ ട്യൂമർ ഒക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് ഇൻ കേസ് അവർ സ്പേയിങ്ങോ കാസ്ട്രേഷനോ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ. അപ്പൊ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഡോഗ്സിന്റെ ലൈഫ് 1-2 കൊല്ലം കൂടെ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് നമ്മുടെ കൂടെ കൂട്ടാൻ സാധിക്കുന്നതാണ്. പിന്നെ നമ്മുടെ ഡോഗ്സിന്റെ ശ്രദ്ധിക്കേണ്ട ഒരു പാർട്ടാണ് അവരുടെ ഇയർ. നമ്മുടെ പ്രായമാവുന്ന ഡോഗ്സിന് ഇടയ്ക്കിടയ്ക്ക് ഇയർ വാക്സ് ഒക്കെ അടിയാനുള്ള സാധ്യത കൂടുതൽ. അത് കൃത്യമായ രീതിയിൽ നമ്മൾ ഇയർ ക്ലീനിങ് ഒന്നും നടത്തിയില്ല എന്നുണ്ടെങ്കിൽ അവർ സ്ക്രാച്ച് ചെയ്ത് ചെവിയിലുള്ള ചെറിയ വെയിൻസിനെയൊക്കെ പൊട്ടിച്ച് അതുവഴി അവർക്ക് ഹെമറ്റോമ പോലത്തെ കണ്ടീഷനുകളൊക്കെ വരാൻ കൂടുതലാണ്. ഓൾഡ് ഏജ് ഡോഗ്സിനാണ് മിക്കപ്പോഴും ഇയർ ഹെമറ്റോമസ് ഒക്കെ കാണുന്നത്. അപ്പം അത് വരാതിരിക്കാൻ നമ്മൾ വീക്ക്ലി ട്വൈസ് എങ്കിലും അവരുടെ ഇയർ നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് കൊടുക്കുന്നത് വഴി ആ ഇയറിനുള്ള ചൊറിച്ചിലൊക്കെ നമുക്ക് കുറയ്ക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ നമുക്ക് വരുന്നത് പോലെ തന്നെ ഓൾഡ് ഏജിൽ ഒരുപാട് പ്രോബ്ലംസ് നമ്മുടെ ഡോഗ്സിന് വരാറുണ്ട്. അതിപ്പം റെഗുലർ ആയിട്ടുള്ള ഒരു വെറ്റിന്റെ ചെക്കപ്പ് നിങ്ങളുടെ ഡോഗ്സിന് നിർബന്ധമായും വേണ്ടതാണ്. അതായത് നമ്മുടെ ഡോഗ്സിന് ഒരു 5 വയസ്സ് മേളിൽ പ്രായമാകുമ്പോൾ തന്നെ ഓരോ 6 മാസം കൂടുമ്പോഴും ഡോക്ടറിന്റെ ചെക്കപ്പ് വഴി നിങ്ങളുടെ ഡോഗ്സിന് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമുക്ക് തുടക്കത്തിൽ തന്നെ കണ്ടുപിടിക്കാൻ സാധിക്കുന്നതാണ്. അതായത് നമുക്ക് ഉണ്ടാവുന്നത് പോലെ ഡയബറ്റിക്സ്, കാറ്ററാക്ട്, കിഡ്നി പ്രോബ്ലംസ്, ലിവർ പ്രോബ്ലംസ്, ഹാർട്ട് ഡിസീസ്, ഇതൊക്കെ നമ്മുടെ ഡോഗ്സിനും വരാനുള്ള സാധ്യതകളൊക്കെ കൂടുതലാണ്. നമ്മുടെ ഡോഗ്സിന് കിഡ്നി പ്രോബ്ലംസ് ഉണ്ടെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡോഗ്സിന്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നത് വഴി നമുക്ക് അവർക്ക് കിഡ്നി ലിവർ ഇഷ്യൂസ് ഉണ്ടെന്നുള്ളത് അറിയാൻ സാധിക്കുന്നതാണ്. പിന്നെ നമ്മുടെ ഡോഗ്സ് ഇടയ്ക്കിടയ്ക്ക് വൈറ്റ് ചെയ്ത് പോകുന്നതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അവരുടെ യൂറിനേഷൻ കൃത്യമായ രീതിയിൽ മോണിറ്റർ ചെയ്യണം. നമ്മുടെ ഡോഗ്സിന്റെ സ്റ്റൂളിന്റെ നിറം ഇടയ്ക്ക് ടാറി കളറോ അല്ലെങ്കിൽ ബ്ലാക്ക് കളർ സ്റ്റൂളൊക്കെ ആണെങ്കിൽ അവർക്ക് ലിവറോ അല്ലെങ്കിൽ കിഡ്നി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ് വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ നിങ്ങളൊരു ഡോക്ടറെ കണ്ട് അതിന്റെ ട്രീറ്റ്മെന്റ് ഒക്കെ എടുക്കേണ്ടതാണ്. ഇനി നമ്മുടെ ഡോഗ്സിന് ഹാർട്ട് സംബന്ധമായ എന്തെങ്കിലും
പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവർ ഇടയ്ക്കിടയ്ക്ക് ചുമയ്ക്കുന്നതും ശ്വാസം മുട്ടൽ പോലത്തെ കാണിക്കുന്നതും രാത്രിയിൽ ഭയങ്കര രീതിയിലുള്ള ശബ്ദമൊക്കെ ഉണ്ടാക്കുന്നതും നമുക്ക് കേൾക്കാൻ സാധിക്കും. നമ്മൾ ഡോഗ്സിന് ഹാർട്ടിന് എന്തെങ്കിലും പ്രശ്നമുള്ളതെന്നുള്ളതിൻ്റെ തുടക്കത്തിലെ സിംറ്റംസ് ആണ് ഇതൊക്കെ കാണിക്കുന്നത്. പിന്നെ പ്രായമാകുമ്പോൾ നമ്മൾ ഡോഗ്സിന് കുറയ്ക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഉപ്പ് വളരെ നല്ല രീതിയിൽ കുറച്ച് മാത്രമേ നമുക്ക് കൊടുക്കാൻ സാധിക്കത്തുള്ളൂ. കാരണം ഉപ്പ് കൊടുത്തു കഴിഞ്ഞാൽ കിഡ്നി ഡിസീസൊക്കെ കൂടാനുള്ള സാധ്യതകളൊക്കെ ഏറെയാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് പെറ്റ് പേരൻസ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പെറ്റ്സിനെ ഓൾഡ് ഏജ് സമയത്ത് നമുക്ക് നല്ല രീതിയിൽ കെയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പം നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ പെറ്റ്സിനെ എങ്ങനെയാണ് കെയർ ചെയ്യുന്നതെന്നുള്ളത് എനിക്ക് കമൻറ്റ് ബോക്സിൽ ഇടുക. പിന്നെ ഈ വീഡിയോ സംബന്ധിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. കൂടാതെ നിങ്ങൾക്ക് എന്തെങ്കിലും പുതിയൊരു ടോപ്പിക്കിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ബോക്സിൽ ഇടുക. ഞാനതൊരു വീഡിയോ ആയിട്ടും ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇതൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കേണ്ടതുമാണ്. ഒരു സീനിയർ ഡോഗിനെ നമുക്ക് എങ്ങനെ കെയർ ചെയ്യാം, നമുക്ക് അവർക്ക് നല്ലൊരു ലൈഫ് എങ്ങനെ അവരുടെ എൻഡിങ് ടൈമിലും കൊടുക്കാമെന്നുള്ളത് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യേണ്ടതാണ്. ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.